ഹലോ ഫ്രണ്ട്സ്, വീണ്ടും മാമലക്കണ്ടം വനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ മാമലക്കണ്ടം വനയാത്രയിൽ വളരെ വെള്ളച്ചാട്ടവും അതേപോലെ തന്നെ ചിയാപ്പാറ വെള്ളച്ചാട്ടവും ഒക്കെ കണ്ട് ഈ വനയാത്രയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പോകുന്നത് മാമലക്കണ്ടം ഹൈസ്കൂളിലേക്കാണ്. ഈ ഹൈസ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുള്ളൊരു ഹൈസ്കൂളാണെന്നാണ് പറയുന്നത്. സ്വന്തമായി വെള്ളച്ചാട്ടവും അതേപോലെ തന്നെ മലനിരകളും വനപ്രദേശമൊക്കെ ഉള്ളൊരു ഹൈസ്കൂൾ. ആ ഹൈസ്കൂളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. കൂടാതെ നമ്മളിവിടെ നിന്ന് ഒരു അടിപൊളി പ്ലേസിലേക്ക് വീണ്ടും പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലാണ് ഈ മാമലക്കണ്ടം ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ മാമലക്കണ്ട ഗ്രാമത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്രാമത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഈ കൊടുങ്കാട്ടിലൂടെയാണ് കേട്ടോ നമുക്ക് പോകാനായിട്ട്. ഈ കൊടുങ്കാട്ടിലെ ഈ റോഡിൻ്റെ സ്വഭാവം കണ്ട വീതി കുറഞ്ഞ റോഡുകൾ, അതേപോലെ തന്നെ ഇരുവശവും കൊടുങ്കാടാണ്. ഒരു വണ്ടി എങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇവിടെ ഒതുക്കി കൊടുക്കേണ്ടി വരും. പിന്നെ ടൂ വീലറിനായതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഒതുക്കി പോകാം. വലിയ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും വലിയ വണ്ടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതെന്നുണ്ടെങ്കിൽ ഒതുക്കി നമ്മളിവിടെ കിടന്ന് പാടുപെടും പോകാനായിട്ട്. ആ രീതിയിലാണ് ഈ കാട്, ഈ റോഡ്. ഇതേപോലെ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നൊരു കാര്യമുണ്ടല്ലേ, ഏതെങ്കിലും ഒരു മൃഗത്തെ നമ്മുടെ കൺമുന്നിൽ കാണാൻ സാധിക്കണമെന്നൊരു ആഗ്രഹത്തോടെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാവരും പോകുന്നത്. ആഗ്രഹം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ആന കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ പോകുന്നത്. ആന ഇറങ്ങുന്ന വഴി കൂടിയാണ് ഇത്. ഈ റോഡിലൂടെ ആന ഇറങ്ങുന്നൊരു റോഡാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആന കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ആന കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമുണ്ടാ, ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു ഭാഗ്യമാണ്. എന്നാൽ എല്ലാ സമയമൊന്നും ആന ഉണ്ടാവില്ല, ചില സമയത്ത് മാത്രമേ ആന ഉണ്ടാവുള്ളൂ. എന്തായാലും ആന ഈ റോട്ടിലൂടെ ഇറങ്ങുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം ഉറപ്പാണ് കേട്ടോ. ആ ലക്ഷണങ്ങളൊക്കെ നമ്മളിവിടെ കണ്ടു തുടങ്ങുന്നുണ്ട്. ആനയുടെ പിണ്ടം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കണ്ട ആനപ്പിണ്ടമാണ് കാണുന്നത്. എന്തായാലും അധികം നേരമായിട്ടില്ല കേട്ടോ, നമ്മൾ വരുന്നതിന് മുന്നായിട്ട് കുറച്ച് മുൻപ് മാത്രമായിരിക്കുള്ളൂ ഈ ആന ഇതിൽ ഇറങ്ങി പോയിരിക്കുന്നത്. കുറച്ചും കൂടി നേരത്തെയാണ് വന്നിരുന്നെങ്കിൽ നമുക്ക് ഈ ആനനെ കാണാൻ സാധിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ആന കാണുക എന്ന് പറയുന്നൊരു ഭാഗ്യമാണെന്നുള്ളത്. എന്തായാലും മൃഗങ്ങളെ കണ്ടാലും കണ്ടില്ല എന്നുണ്ടെങ്കിലും ഈ കാട്ടിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് ശരിക്കും ഒരു ത്രില്ലടിപ്പിക്കുന്ന ഒരു യാത്രകളല്ലേ. ഈ ഒരു സ്ഥലം കണ്ട നല്ലൊരു രസമുള്ള ഒരു സ്ഥലമല്ലേ. നമുക്കിവിടെ കുറച്ച് നേരം ഒന്ന് നോക്കിയാലോ, കുറച്ച് നേരം ഒന്ന് ഇറങ്ങി ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് പോയാലോ. നമ്മളിപ്പോൾ ഇത് ഗ്രാമത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കേണ്ട, ഈ മാമലക്കണ്ടം ഗ്രാമത്തിലേക്ക് എത്തിയൊക്കെയാണ്. ആൾ താമസമുള്ള സ്ഥലവും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വീടുകളും അതേപോലെ തന്നെ ആളുകളെയൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മാമലക്കണ്ടം ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജംഗ്ഷനിൽ തന്നെ ആയിട്ടൊരു ബോർഡ് കാണുന്നുണ്ട് കേട്ടോ, കുട്ടമ്പുഴ കോതമംഗലം. അത് നേരെ പോയിട്ടുണ്ടെങ്കിൽ കുട്ടമ്പുഴ കോതമംഗലം പോകാം. മാമലക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് റൈറ്റിലേക്കാണ്. 100 മീറ്റർ മാത്രമുള്ള ഇനി ഇവിടെ നിന്ന് നമ്മൾ ഈ മാമലക്കണ്ടം ഹൈസ്കൂളിലേക്ക് എത്താൻ. ആദ്യമൊക്കെ ഈ മാമലക്കണ്ടം ഹൈസ്കൂളും ഒക്കെ ഇടുക്കി ജില്ലയുടെ ഒരു ഭാഗമായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് എറണാകുളം ജില്ലയുടെ ഭാഗമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളപ്പോൾ ആ മാമലക്കണ്ടം ഹൈസ്കൂളിലേക്ക് എത്തിയൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ഈ സ്കൂൾ കണ്ടിട്ട് നമുക്ക് കൊതിയാവേണ്ട. കേരളത്തിലെ മറ്റൊരു സ്കൂളിനും അവകാശപ്പെടാൻ കഴിയാത്ത പ്രകൃതി ഭംഗിയാണ് ഈ സ്കൂളിനുള്ളത്.
അതിമനോഹരമായ കാഴ്ചകൾ കണ്ട വനങ്ങളും മലനിരകളും ഒക്കെ ആയിട്ട് അതിമനോഹരമായ കാഴ്ചകൾ. ഈ ക്ലാസ് മുറിയിലിരുന്നിട്ട് ഈ ഒരു കാഴ്ചകൾ കണ്ട് പഠിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമുള്ളൊരു കാര്യം തന്നെയല്ലേ. ഇവിടെ ഇപ്പോൾ ഈ സമയത്തായതുകൊണ്ടാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം കാണാത്തത്. ഇപ്പോൾ വർഷക്കാലമാണെന്നുണ്ടെങ്കിൽ വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന വെള്ളം ഒഴുകി വരുന്ന ഒരു ചാല അവിടെ കാണുന്നുണ്ട് കേട്ടോ. അതിലൂടെ ആയിരിക്കുള്ളൂ വെള്ളം ഒഴുകി വരുന്നത്. ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകതയാണ് സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുള്ള സ്കൂൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ മഴക്കാലത്താണ് വരുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വെള്ളച്ചാട്ടമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ജനുവരി മാസത്തിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ വെള്ളച്ചാട്ടം നമ്മൾ കാണാത്തത്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്തായാലും വർഷക്കാലത്ത് വരുന്നതായിരിക്കും കേട്ടോ നല്ലത്. വർഷക്കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അവിടുന്ന് അടുത്തൊരു സ്ഥലമുണ്ട് കേട്ടോ, അടുത്തൊരു അടിപൊളി സ്ഥലമുണ്ട്. ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്കാണ് നമ്മളിനി പോകുന്നത്. നല്ല സൂപ്പർ പ്ലേസാണ്. അവിടെ ബോട്ടിങ്ങും അതേപോലെ തന്നെ തൂക്കുമരവും അടിപൊളി തൂക്കുമരമൊക്കെ ഉള്ളൊരു സ്ഥലം. ആ സ്ഥലത്തേക്കാണ് നമ്മളിനി പോകുന്നത്. നമ്മളിപ്പോൾ ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇത് തൂക്കുപാലമാണ്. ഈ തൂക്കുപാലത്തിൻ്റെ മേലെയാണ് നമ്മൾ നിൽക്കണത്. ഇപ്പോൾ നല്ല കാറ്റുണ്ട് ഇവിടെ. ഇത് കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കയറി നിന്നിട്ട്. നല്ല ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നല്ലൊരു സുഖമുള്ളൊരു സ്ഥലം കണ്ട. ഈ ചുറ്റും നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ കണ്ട നല്ല കാണാം. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ട് നല്ല എല്ലാ കാഴ്ചകളും ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കപ്പോൾ ഈ തൂക്കുപാലത്തിലൊന്ന് കയറി നോക്കിയാലോ. ഈ തൂക്കുപാലത്തിൽ കയറിയിട്ട് ഈ പുഴയുടെ നടുവിൽ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാട്ടോ. നമുക്കപ്പോൾ അത് നോക്കാം. ആ ഭംഗിയൊന്ന് നമുക്ക് നോക്കാം. ഈ കാടിൻ്റെ ഭംഗിയും ഈ പുഴയുടെ ഭംഗിയും ഒക്കെ നമുക്കൊന്ന് ആസ്വദിക്കാം. പേർക്കാണ് ഈ പാലത്തുമ്മേ കൂടി കയറാനുള്ള അനുവാദമുള്ളത്. 40 പേർക്ക് കയറാൻ സാധിക്കുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, ഇത് അങ്ങനെ പിടിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് 40 പേരാണ് ഇത് മേലെ അലൗഡ് ആയേക്കണത്. തിരക്കുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ക്യൂ നിന്നിട്ടൊക്കെ ആയിരിക്കും ഇങ്ങോട്ട് കയറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം തിരക്കില്ല. ഇപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയേക്കണ ഉച്ച ടൈമിനാണ്. നല്ല വെയിലാണ്. അതിന് മുഖത്തേക്ക് സൂര്യപ്രകാശം അടിക്കണോണ്ടൊന്നും പറയാനും പറ്റണം, നോക്കാനും പറ്റണില്ല. ശരിക്കും ഒരാൾക്ക് പോകാനുള്ള വഴിയുള്ളൂ. പക്ഷേ എന്നാലും ഇതിൽ 2 വീലറൊക്കെ പോകണ്ട കേട്ടോ. 2 വീലർ ഇപ്പോൾ പോയത് കണ്ടോ നിങ്ങൾ. 2 വീലർ മാറി നിന്ന് കൊടുക്കണം. ഞെരിഞ്ഞ് നിന്ന് കൊടുത്താൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ 2 വീലർ. അപ്പോൾ നമ്മളാരും ഇത് കണ്ടുകൊണ്ടൊന്നും 2 വീലറൊന്നും ആരും ഈ പാലത്തുമ്മേ കൂടി കയറ്റി ഓടിക്കാൻ പാടില്ല കേട്ടോ. കാരണം നല്ല കാറ്റാണ്, നല്ല കാറ്റും. അതേപോലെ തന്നെ ഈ പാലം കാറ്റിന് നല്ലവണ്ണം ഇളകാൻ തുടങ്ങും. അപ്പോൾ ഇവിടെ വെച്ചങ്ങാനും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി താഴേക്കായിരിക്കുള്ളൂ നേരെ പോകുന്നത്. ഈ ഇഞ്ചത്തൊട്ടിയിൽ തൂക്കുപാലം മാത്രമല്ല കേട്ടോ കാണാനുള്ളത്, വേറൊരു സംഭവം കൂടി ഇവിടെ ഉണ്ട്. നമുക്കപ്പോൾ ഈ ഇഞ്ചത്തൊട്ടിയിലെ തൂക്കുപാലത്തിലൊക്കെ കയറി കഴിഞ്ഞ് കുറച്ച് സമയം അവിടെയൊക്കെ ചിലവഴിച്ച് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു വേറെ സംഭവം കൂടി ഇവിടെ ഉണ്ട്. അത് ബോട്ടിങ് ഇവിടെ ഉണ്ട്. അടിപൊളി ബോട്ടിങ്, കയാക്കിങ്. അപ്പോൾ അതിനകത്ത് കയറി നമുക്കൊരു 1 മണിക്കൂറോളം നമുക്ക് ഇവിടെ ചിലവഴിക്കാം കേട്ടോ. ഈ 1 മണിക്കൂറോളം നമ്മൾ ഈ ബോട്ടിങ് ചെയ്യുന്നതിന് 100 രൂപയാണ് ഒരാൾക്ക് ഫീസ്. ഈ 100 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 3/4 മണിക്കൂറാണ് കറക്റ്റ് പറയണത്. അതിൽ തിരക്കില്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂറോളമൊക്കെ നമുക്ക് അതിനകത്ത് കറങ്ങി നടക്കാൻ കഴിയും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അടുത്ത ദിവസങ്ങളിൽ തന്നെ അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.